കഫ് സിറപ്പുകൾ വാങ്ങുന്നതിന് ഡോക്ടറുടെ കുറിപ്പടി നിർബന്ധമാക്കി കേന്ദ്രം. കടകളിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന രീതി ഇനി ഇല്ലാതാവും. കഫ് സിറപ്പുകളുടെ സുരക്ഷിത ഉപയോഗവും ആരോഗ്യവും ലക്ഷ്യമിട്ടാണ് പുതിയ നടപടി. 1945 ഡ്രഗ് റൂൾസിൽ ഭേദഗതി വരുത്തി കഫ് സിറപ്പുകൾക്ക് കുറിപ്പടി നിർബന്ധമാക്കി. കഫ് സിറപ്പ് കഴിച്ചതിനു പിന്നാലെ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും കുട്ടികൾ മരിച്ച സംഭവത്തിനു പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ നടപടി. കുട്ടികളുടെ മരണത്തിനു പിന്നാലെ സാധാരണയായി ഉപയോഗിക്കുന്ന കഫ് സിറപ്പുകളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ കഫ് സിറപ്പുകളുടെ നിർമ്മാണത്തിലും വിതരണത്തിലും കടുത്ത നിയന്ത്രണം വരുത്താൻ തീരുമാനിച്ചു. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാണ് പുതിയ വിജ്ഞാപനം. സിറപ്പുകൾ എന്ന വാക്ക് നീക്കം ചെയ്യുകയും നേരിട്ടുള്ള വിൽപ്പന അവസാനിപ്പിക്കുകയും ചെയ്യും. ഇതോടെ കഫ് സിറപ്പുകൾ നേരിട്ട് ഫാർമസികളിൽ നിന്ന് വാങ്ങുന്നതിനു പകരം ഡോക്ടർ നൽകുന്ന കുറിപ്പടി നൽകിയാലേ മരുന്ന് ലഭിക്കൂ. മരുന്നുകളുടെ തെറ്റായ ഉപയോഗം, സ്വയം ചികിത്സ തുടങ്ങിയവ ഒഴിവാക്കാനാണ് പുതിയ തീരുമാനം. ഒക്ടോബറിൽ തമിഴ്നാട്ടിലെ ശ്രേയസൻ ഫാർമ നിർമ്മിച്ച കോൾട്രിഫ് ചുമമരുന്ന് കഴിച്ച് മധ്യപ്രദേശിൽ മാത്രം 20-ലേറെ കുട്ടികളാണ് മരിച്ചത്. കമ്മീഷൻ വാങ്ങി മരുന്ന് കുറിച്ച മധ്യപ്രദേശിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രവീൺ സോണിയെ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. രാജസ്ഥാനിലും സമാനമായ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അനുവദനീയമായ അളവിനേക്കാൾ ഏകദേശം 500 മടങ്ങിലധികം ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ ചുമമരുന്നിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതാണ്. നാഷണൽ ഡെസ്ക്, സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.